നമസ്കാരം. രാഷ്ട്രീയ മതവ്യത്യാസമില്ലാതെ ഇന്ത്യയിലെ എല്ലാ ജനങ്ങളും ഒന്നിക്കുന്നത് രാജ്യസ്നേഹത്തിന് മുന്നിലാണ്. രാജ്യം കാക്കുന്ന ജവാന്മാരെ എന്നും ആദരവോടെ കാണുന്ന ഒരു ജനതയാണ് ഇത്. അതിർത്തിയിൽ വെടിപൊട്ടുമ്പോൾ കാവൽ നിൽക്കുന്ന ധീരന്മാർക്കായി രാജ്യം ഒത്തൊരുമയോടെ നെഞ്ചുപൊട്ടി പ്രാർത്ഥിക്കുന്നു. എല്ലാം രാജ്യസ്നേഹത്തിൻ്റെയും ജവാന്മാരോടുള്ള ആദരവിൻ്റെയും ഭാഗമായി തന്നെ. എന്നാൽ ആ സൈനികരെ പോലും ഇന്ത്യൻ കർഷകരുടെ എതിരാളികളാക്കുന്ന വർഗീയ ഭരണകൂടമാണ് ഇന്ന് ഇന്ത്യ ഭരിക്കുന്നത്. അവിടെയാണ് മാറിയ ഇന്ത്യയുടെ കാഴ്ചപ്പാട് വ്യക്തമാകുന്നത്. കർഷക പ്രക്ഷോഭത്തെ നേരിടാൻ CRPF ഉൾപ്പെടെ നിരവധി വിഭാഗത്തെയാണ് കേന്ദ്രം വിന്യസിച്ചിരുന്നത്. കർഷകരുടെ സമരത്തെ അടിച്ചമർത്താനുള്ള സർക്കാർ നീക്കത്തിനെതിരെ പ്രതികരിച്ചുകൊണ്ട് രാഹുൽ ഗാന്ധി പറഞ്ഞ വാക്കുകൾ വർത്തമാനകാല ഇന്ത്യയിൽ ഏറെ പ്രാധാന്യമുള്ളതാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ധാർഷ്ട്യം നമ്മുടെ രാജ്യത്തെ സൈനികരെ കർഷകർക്കെതിരെ തിരിക്കുകയാണെന്നും രാഹുൽ കുറ്റപ്പെടുത്തുകയായിരുന്നു. നേരത്തെ ഒരു പോലീസുകാരൻ ലാത്തി ഉയർത്തി കർഷകനെ അടിക്കുവാൻ പോകുന്ന ചിത്രം മാധ്യമങ്ങളിലൂടെ പുറത്തു വന്നിരുന്നു. ഈ ഫോട്ടോ ട്വീറ്റ് ചെയ്താണ് രാഹുൽ ഇത്തരമൊരു അഭിപ്രായം പങ്കുവച്ചത് തന്നെ. കോൺഗ്രസ് കർഷക സമരത്തിൻ്റെ പിന്തുണ പ്രഖ്യാപിച്ച മുൻനിരയിൽ തന്നെയുണ്ട്. ഒരു ഭാഗത്ത് രാജ്യത്തെ ഊട്ടുന്ന കർഷകർ തെരുവിലിറങ്ങുമ്പോൾ മറുഭാഗത്ത് രാജ്യം കാക്കുന്ന സൈനിക വിഭാഗം അവരെ തല്ലിച്ചതയ്ക്കുന്നു. ഇതാണ് വർഗീയ ശക്തിയുടെ കവടത്തം. ഭരണകൂടത്തിൻ്റെ വലിയ വീഴ്ച തന്നെയാണ് ഇവിടെ പ്രകടമാകുന്നത്. അതേസമയം കർഷകർക്കെതിരായ ലാത്തി ചാർജിൽ വൻ പ്രതിഷേധമാണ് ഉയരുന്നത്. 10,000-ത്തോളം കർഷകർക്കെതിരെ പോലീസ് കേസെടുത്തിരിക്കുകയാണ്. കർഷകരുടെ പ്രതിഷേധത്തെ കേസുകൾ കൊണ്ട് നേരിടാമെന്ന് മോദി സർക്കാർ കരുതേണ്ട എന്നാണ് രാഹുൽ പറഞ്ഞു വെച്ചത്. അനീതിക്കെതിരെ പ്രതിഷേധിക്കുന്നത് കുറ്റമല്ല, അത് അവരുടെ കടമയാണ്. കർഷക വിരുദ്ധമായ നിയമങ്ങൾ പിൻവലിക്കുന്നതുവരെ ഈ പ്രക്ഷോഭം തുടരും. ജയ് കിസാൻ എപ്പോഴും അവർക്കൊപ്പം ഉണ്ടാകുമെന്നും രാഹുൽ പറഞ്ഞു. മോദി സർക്കാർ കർഷകരുടെ ആവശ്യങ്ങളെ അംഗീകരിക്കേണ്ടി വരുമെന്നും രാഹുൽ ഓർമ്മിപ്പിച്ചു. കർഷകർക്കെതിരായ ലാത്തി ചാർജിൽ ഹരിയാന മുഖ്യമന്ത്രിക്കെതിരെ രൂക്ഷ വിമർശനമാണ് പഞ്ചാബ് മുഖ്യമന്ത്രി അമരീന്ദർ സിംഗും നടത്തിയത്. കർഷകരെ മർദ്ദിച്ച വിഷയത്തിൽ മാപ്പ് പറയാതെ മനോഹർലാൽ ഖട്ടാറിൻ്റെ ഫോൺ എടുക്കില്ല എന്നും അദ്ദേഹത്തോട് സംസാരിക്കില്ല എന്നും അമരീന്ദർ പറഞ്ഞു. എന്താണ് പറയേണ്ടത് എന്നും ചെയ്യേണ്ടത് എന്നും ഖട്ടറിനറിയില്ല. പഞ്ചാബിലെ കർഷകരെ തങ്ങൾ തടയില്ല. പ്രതിഷേധിക്കുക എന്നത് അവരുടെ അവകാശമാണ്. എന്തിനാണ് നിങ്ങൾ അവരെ തടയുന്നത്? എന്തിനാണ് ജലപീരങ്കികളും കണ്ണീർവാതകവും ഉപയോഗിക്കുന്നത്? ദില്ലിയിലേക്ക് പോകുന്നതിൽ നിന്ന് അവരെ തടയാൻ നിങ്ങൾ ആരാണ്? ഈ സത്യസന്ധതയില്ലാത്ത പെരുമാറ്റത്തെ ഞാൻ ഇഷ്ടപ്പെടുന്നില്ല എന്നും അമരീന്ദർ സിംഗ് പറഞ്ഞു. ഖട്ടാർ 10 തവണ വിളിച്ചാലും ഞാൻ ആ കോൾ എടുക്കാൻ പോകുന്നില്ല. ഹരിയാന സർക്കാരിൻ്റെ വീഴ്ചയ്ക്ക് അവർ പഞ്ചാബിനെ കുറ്റപ്പെടുത്തുകയാണ് എന്നും അമരീന്ദർ സിംഗ് പറഞ്ഞു. അതേസമയം പ്രതിഷേധം നടത്തുന്നവർ ഹരിയാനയിലെ കർഷകരല്ല എന്നും അവർ വിട്ടുനിന്നതിൽ നന്ദി അറിയിക്കുന്നുവെന്നും മുഖ്യമന്ത്രി മനോഹർ ലാൽ ഖട്ടാർ പറയുകയായിരുന്നു. അതേസമയം ഖട്ടാറിൻ്റെ വാദത്തെ തള്ളിയാണ് ഹരിയാനയിലെ കർഷകർ തന്നെ രംഗത്തെത്തിയത്. ഹരിയാനയിലെ മാത്രമല്ല മറ്റു പല സംസ്ഥാനങ്ങളിലെയും കർഷകർ ഈ സമരത്തിലുണ്ടായെന്ന് ഇവർ പറഞ്ഞു. ഹരിയാനയിലെ കർഷകരാണ് എന്ന് തെളിയിക്കുന്ന ഐഡന്റിറ്റി കാർഡുകളും ഇവർ പുറത്തുവിട്ടു. ഹരിയാനയിൽ നിന്നല്ല എങ്കിൽ ഞങ്ങൾ പാകിസ്ഥാനിൽ നിന്നുള്ളവരാണോ എന്ന് നരേന്ദ്രസിംഗ് എന്ന കർഷകൻ ചോദിച്ചു. ഇയാൾ റോത്തക് നിവാസി കൂടിയാണ്. ഇത്തരത്തിലാണ് രാജ്യത്തെ കർഷക പ്രക്ഷോഭം ആണപൊട്ടി ഒഴുകുന്നത്.